നമസ്കാരം. മീഡിയ സെന്റർ കൊല്ലം മധ്യാന വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊതുജന ആരോഗ്യ രംഗത്ത് സംസ്ഥാനം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ആരോഗ്യ സൂചികയിൽ കേരളത്തിന്റേത് ഏറ്റവും മികച്ച മുന്നേറ്റമാണെന്നും മന്ത്രി. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കുളക്കടയിൽ. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ രോഗിയായിരുന്ന കൊല്ലം ചൂർനാട് സ്വദേശി സ്മിത കുമാരിയുടെ മരണം. കൂടുതൽ അന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ. സംഭവത്തിൽ കൊല്ലം സ്വദേശിനിയും ആശുപത്രി അന്തേവാസിയുമായ സജിന മേരി കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പുതിയകാവ് കാട്ടിൽക്കടവ് റോഡിലെ ഓപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കെ എസ് ഇ ബി അധികൃതർ കട്ട് ചെയ്തു. ടാഗ് ചെയ്ത കേബിളുകൾ ഉൾപ്പെടെയാണ് കട്ട് ചെയ്തത്. ഇതോടെ ഇന്റർനെറ്റ് സേവനങ്ങളും തടസ്സപ്പെട്ടു. വിശദമായ വാർത്തകളിലേക്ക്. പൊതുജനാരോഗ്യ രംഗത്ത് സംസ്ഥാനം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുളക്കട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ സൂചികയിൽ കേരളത്തിന്റേത് ഏറ്റവും മികച്ച മുന്നേറ്റമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ജനസംഖ്യാനുപാതികമായി മനുഷ്യവിഭവശേഷി നാടിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കുളക്കട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യയുടെ വളർച്ചയെ കാര്യക്ഷമമായി വിനിയോഗിക്കാൻ യുവതലമുറയ്ക്ക് സാധിക്കണം. ആരോഗ്യ വിദ്യാഭ്യാസ വികസന രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ജനസംഖ്യാ വിസ്ഫോടനം ലോകത്തിന് കൂടുതൽ കൂടുതൽ ഭാരമുണ്ടാക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. മത്സരത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ ചൈനയെ കീഴ്പ്പെടുത്തി എന്ന് വേണം പറയാം. ചൈനയേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മാറും. പക്ഷെ അങ്ങനെ ഒരു മത്സരത്തിനകത്ത് പോകാവുന്ന ഒരു കാര്യമല്ല ജനസംഖ്യയുടെ എന്ന് ആണല്ലോ പ്രധാനം. ജനസംഖ്യ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുക എന്ന് വരുമ്പോൾ ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ജനസംഖ്യ തീരെ കുറഞ്ഞാലോ നെഗറ്റീവ് ഗ്രോത്തിന്റെ ഇഷ്യൂ ഭാവിയെ ബാധിക്കുമെന്നുള്ളതാണ്. സാധാരണ ജനസംഖ്യയുടെ സെല്ലാത്തോളം ബാധിക്കുന്ന കാര്യം തന്നെ ഞാൻ പറയുന്നത്. ഇപ്പോൾ നിയമോ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ പറയാൻ പോകുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ വിദ്യാർത്ഥികളുടെ കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില സവിശേഷ പ്രശ്നങ്ങൾ കൂടി പറയുന്നു. അത് ജനസംഖ്യാദനത്തിന്റെ ഭാഗമായിട്ട് ആകെയുള്ള പ്രശ്നമല്ല. ജനസംഖ്യാദനം നോക്കുമ്പോൾ ലോകത്തിന്റെ ജനസംഖ്യ വർദ്ധിക്കുകയും ആ ജനസംഖ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മരുന്നും ജോലിയും വരുമാനവും എല്ലാം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ നിയന്ത്രിതമായി പോകുന്നതാണ് നല്ലത്. ആ ജനസംഖ്യ നിയന്ത്രിതമായി പോയില്ലെങ്കിൽ ഈ വളരെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം വളരെ പരിമിതമാണ്. നമ്മുടെ ഭൂമിയുടെ അളവും അവിടെ ഉണ്ടാകുന്ന കൃഷിസാധനങ്ങളും അവിടെ ഉണ്ടാകുന്ന കൃഷിസാധനങ്ങളും ഒക്കെ അതുകൊണ്ട് ജനങ്ങളെ അമിതമായി വസ്തുക്കളെ വളരെ ഏറ്റവും നന്നായി ജീവിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ജനസംഖ്യ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ പ്രകൃതി ചൂഷണം വരും. അത് കാരണമുള്ള സർവീസിന്റെ പ്രശ്നമുണ്ട്. പണ്ടൊക്കെ 10-12 കുട്ടികൾ ജനിച്ചിരുന്ന കാലത്ത് ആരോഗ്യരംഗം വളരെ പരിമിതമായിരുന്നു. ജനസംഖ്യാ പക്ഷാചരണത്തിന്റെ പ്രാധാന്യവും കുടുംബക്ഷേമ മാർഗങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ദേവ്കിരൺ, ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ കെ ബി ശ്രീകാന്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് സെമിനാർ നടത്തിയത്. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഹർഷകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ രശ്മി, വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെച്ചി ബി മലയിൽ, കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് കോട്ടക്കൽ രാജപ്പൻ, വെട്ടിക്കവല ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ എ അജി, എസ് രഞ്ജിത് കുമാർ, എൻ മോഹനൻ, സന്ധ്യ എസ് നായർ, എം എസ് അനു, പി മോഹൻദാസ്, എസ് ജസി, എൻ മുരളീധരൻപിള്ള, ജോസൽ ജോർജ്, കെ എസ് ഷിനു തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം. ശൂർനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ തെക്കേമുറി ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. കൊടുക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ശൂർനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ തെക്കേമുറി ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കൊടുക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാഥമികമായ ചികിത്സയ്ക്ക് നമ്മൾ ജില്ലാശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലൊക്കെ പോയി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് പ്രാഥമിക ചികിത്സ നേടുക, ഇവിടുത്തെ ചികിത്സ കൊണ്ട് മതിയാകാത്ത കേസുകൾ ഡോക്ടർമാർ റെഫർ ചെയ്ത് താലൂക്ക് ആശുപത്രിയിലേക്കോ ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ മറ്റാശുപത്രിയിലേക്കോ വിടുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ആശുപത്രികളുടെ തിരക്ക് കുറയ്ക്കാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം ഇന്നലെ അതിന്റെ സേവനം പൂർണ്ണമായി
ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമല്ലാതിരുന്നുവെങ്കിൽ ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ കനിഷ്ഠമായ ഇടപെടൽ മൂലം തങ്ങൾക്ക് ലഭിച്ച പഞ്ചായത്തിന്റെ ഫണ്ട് ആ ഫണ്ട് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഈ ആശുപത്രിയെ അതിന്റെ മനോഹരമായി പുനർനിർമ്മിച്ച് ഇതോടനുബന്ധിച്ച് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ആവശ്യമായ എല്ലാ സഹായങ്ങളും പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടും നോൺ റോഡ് ഫണ്ടും എല്ലാം ഉപയോഗിച്ച് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു വരുന്ന കൂട്ടത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു നിർമ്മാണം പാതി വഴിയിൽ ആയി കിടന്നിരുന്ന ഇത്തരത്തിലുള്ള അതിമനോഹരമായ കെട്ടിടത്തിന് ഏകദേശം 15 ലക്ഷം രൂപ ചിലവഴിച്ച് നല്ല രീതിയിൽ ഒരു കെട്ടിടം പണിയുവാൻ നമുക്ക് സാധിച്ചത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസർ ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. ഷൂറിനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സിന്ധു ശ്രീധർ വിഷയാവതരണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബുഷ്രാറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ പങ്കജാക്ഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ സുന്ദരേശൻ, ചൂരിനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുദർശനൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗംഗാദേവി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫ്, സി വി ശാന്തകുമാരി, സുനിൽകുമാർ, സന്തോഷ് കുമാർ, അഞ്ജലിനാഥ്, ഖദീജ ബിബി, എം സമത്ത്, ബ്ലസൻ പാപ്പച്ചൻ, ദിലീപ്, എസ് സൗമ്യ, എസ് ശ്രീലക്ഷ്മി, കെ പ്രദീപ്, അമ്പിളി ഓമനക്കുട്ടൻ, സിയാ സംഗീത, ഡോക്ടർ ദേവകിരൺ, പ്രദീപ് കുമാർ, പ്രദീപ് വാര്യത്ത്, ബിന്ദുലക്ഷ്മി, ജെറീന മൻസൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി. നടപ്പാതയിൽ കാട് വളർത്തി സഞ്ചാരം തടയുന്നതായി പരാതി. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ മുണ്ടക്കൽ കനാൽ റോഡിൽ നിന്നും ത്രിവേണി ജംഗ്ഷനിലേക്ക് പോകുന്ന നടപ്പാതയിലാണ് കാട് വളർന്നു കിടക്കുന്നത്. വഴി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. അത് ഈ നെൽപ്പാടം മൊത്തം വാങ്ങിക്കണമെന്ന് കിടക്കും. ഞങ്ങൾക്ക് മനുഷ്യർക്ക് നടന്നു പറ്റില്ല. ഇഴയിലെക്കള് ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ഞങ്ങളെ കഷ്ടപ്പാടിന് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ പലരുടെ എത്തിപ്പാത്രം വരും കഴിയിട്ട് ഞങ്ങൾ വരുമ്പോൾ വിഷു ഒന്നിൻ്റെ തലയിൽ എന്നെ പാമ്പ് കടിക്കണ്ടേ. മുണ്ടക്കൽ കനാൽ ജംഗ്ഷനിൽ നിന്നും പനംകുറ്റി ഏലായിലൂടെ ത്രിവേണി ജംഗ്ഷനിലേക്ക് എത്തുന്ന നടപ്പാതയിലാണ് കാട് മൂടിക്കിടക്കുന്നത്. ഏലായിലെ നടവരമ്പിന്റെ ഇരുവശത്തും പാടശേഖരത്ത് നായിൻകുരുണ ചെടി വളർന്ന് നടപ്പാതയിൽ കിടക്കുന്നതാണ് ഇതുവഴിയുള്ള സഞ്ചാരത്തിന് തടസ്സം. പാടശേഖരത്തിന്റെ ഇരുവശത്തുമായി 20 വരുന്ന പട്ടികജാതി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ മാത്രം പറ്റിയിരുന്ന വഴി വാർഡകം നിഷയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്താൽ 1 മീറ്റർ വീതിയുള്ള നടപ്പാതയാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഈ വഴി കടന്നു പോകുന്ന പനംകുറ്റി ിലെ നടവരമ്പിന്റെ ഒരു വശത്തുള്ള ഉടമസ്ഥർ വഴിക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകിയില്ല. മാത്രവുമല്ല, ആ പാടശേഖരത്ത് നായൻകുരുണ ചെടി കാടുപോലെ വളർത്തി വഴിയിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ദുർഘടം പിടിച്ച അവസ്ഥയിലാണ്. കാട് വെട്ടിമാറ്റാൻ ശ്രമിച്ചവർക്കെതിരെ പാടശേഖരത്തിന്റെ ഉടമ കോടതിയിൽ കേസ് നൽകുകയും ചെയ്തു. നായൻകണയല്ല അവരെ കൃഷിയാണെന്നാ പറയുന്നത്. എനിക്ക് വയസ്സ് 66 ഈ നായൻകണയാണോ കൃഷിയാണോ എന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്ന് എനിക്കുണ്ട്. രണ്ട് സൈഡിലും നായൻകണ. ഇന്നലെ മേളിയിൽ നിന്ന് വന്നൊരു കുഞ്ഞ് ആ വെള്ളത്തിൽ വീണ്. വെള്ളത്തിൽ വീണ സമയത്ത് ഒരു വാടകക്കാരൻ ഇവിടെ കണ്ടോണ്ടി എന്ന് ആ കുഞ്ഞിനെ പൊക്കിയെടുക്കുകയും ഇന്നലെ ആ ഇതല്ലായിരുന്നു സന്ദർഭം. അത് വെട്ടി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഇതിനൊരു നീതി തരണം. നീതി തന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ 9 കുടുംബങ്ങളും ഞങ്ങൾ ഇറങ്ങി പുറപ്പെടും. ഞങ്ങൾക്ക് നീതി വേണം. കാലവർഷം ശക്തമായതോടെ പാടശേഖരത്തിൽ വെള്ളം കയറുകയും ഇടജന്തുക്കളും മറ്റും വീട്ടിലേക്ക് കയറുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. 10 വീട്ടുകാർക്ക് കാലങ്ങളായി വഴിയില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ചുകൊണ്ട് ഇവർക്ക് വഴിയുണ്ടാക്കുകയും വഴിയുണ്ടായി കുറച്ച് ഭാഗത്തേക്കുള്ള ഈ നായങ്കണ വളർന്നു കിടക്കുന്നതിനാൽ അവർക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. മഴ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഇവിടെ വെള്ളം കയറ്റമാണ്. വെള്ളം കയറിക്കഴിഞ്ഞാൽ അവർക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ല. അവരെയെല്ലാം അംഗൻവാടിയിലേക്ക് പാർപ്പിക്കേണ്ട ഒരു സാധ്യതയാണ്. അപ്പോൾ ഈ വഴി അവർക്ക് സഞ്ചാരപ്രദമായ രീതിയിലേക്ക് അനുവദിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും. വഴി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. ഈ സഞ്ചാര സ്വാതന്ത്ര്യം അവരെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞ ആള് ഈ 1.5 മീറ്റർ നമ്മൾ ഇന്ന് ഈ നിന്ന് സംസാരിക്കുന്ന 1.5 മീറ്റർ വഴി അദ്ദേഹം തന്നെയാണ്. അതിന് അക്കരെ ഇക്കരെ കൊള്ളിക്കുന്ന റോഡ് കണക്ട് ചെയ്യുന്ന പെരുമ്പുഴയും അതുപോലെ തന്നെ കേരളപുരവും കണക്ട് ചെയ്യുന്ന നടവഴിയാണിത്. ഈ ജനങ്ങൾക്ക് നീതി ലഭിക്കണം. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഈ ജനങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഇല്ലാന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, RTOക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസർക്ക്, തഹസീൽദാർക്ക്, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ 9 കുടുംബങ്ങൾ കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ളടത്ത് പോയിട്ട് അവർ നിരാകാര സമരം ആരംഭിക്കാനുള്ള പരിപാടിയാണ്. വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞാണ് അവർ സമാധാനത്തെ ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഇവർക്ക് നീതി ലഭിക്കും വരെ ഇവർ സമരമുഖത്തേക്ക് തന്നെ ഇറങ്ങുമെന്ന് മാത്രം അറിയിച്ചുകൊള്ളുന്നു. ന്യൂസ് ബ്യൂറോ കുണ്ടറ.
പേരൂർക്കട മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെ രോഗിയായിരുന്ന കൊല്ലം ശൂർനാട് സ്വദേശി സ്മിതാ കുമാരിയുടെ മരണം കൂടുതൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തി. സംഭവത്തിൽ കൊല്ലം സ്വദേശിനിയും ആശുപത്രി അന്തേവാസിയുമായ സജന മേരി കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. തലക്കടിയേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ബന്ധുക്കൾ രംഗത്തെത്തിയത്. ശൂർനാട് ആയിക്കുന്നം കല്ലേലിൽ മുക്കിൽ വലിയ വീട്ടിൽ കിഴക്കത്തിൽ ഉണ്ണികൃഷ്ണപിള്ളയുടെ ഭാര്യ 42-കാരിയായ സ്മിതാകുമാരിയാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മരണപ്പെട്ടത്. സംഭവത്തിൽ കൊല്ലം സ്വദേശിനിയും ആശുപത്രി അന്തേവാസിയുമായ സജന മേരി കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. 27-ാം തീയതി വൈകിട്ട് ഉണ്ണികൃഷ്ണപിള്ളയുടെ ഭാര്യയാണ് സ്മിതാകുമാരി. ഉണ്ണികൃഷ്ണപിള്ളയും ഉണ്ണികൃഷ്ണപിള്ളയുടെ സഹോദരൻ ബിനുകുമാറോടെ ചേർന്ന് പേരൂർക്കട മാനസിക ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാനിടയായത്. അവിടെ ഡോക്ടർമാർ 28-ാം തീയതി അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നീട് ലേഡീസ് വാർഡിലേക്ക് അഡ്മിറ്റ് ആകുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് അവിടെ നിൽക്കുവാനുള്ള അവസരമില്ലാത്തത് കൊണ്ട് ഉണ്ണികൃഷ്ണപിള്ള തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ 29-ാം തീയതി വൈകിട്ട് അവിടെ നിന്നൊരു കോള് വരികയാണ്, സ്മിതാകുമാരിക്ക് വീസിംഗ് കൂടുതലാണ് എന്നും അതുകൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതായതുകൊണ്ട് അങ്ങ് അവിടെ എത്തണമെന്നും പറയുവാനിടയായി. ഉണ്ണികൃഷ്ണപിള്ള ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ അവിടെ ആരെയും കാണുവാനിടയായി തീർന്നില്ല. അവിടെ ഡ്യൂട്ടി ഡോക്ടർമാരോട് ചോദിക്കുമ്പോഴാണ് അറിയുന്നത് സ്മിതാകുമാരിയുടെ ബോഡി മരിച്ചാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന്. അതുകൊണ്ട് അത് മോർച്ചറിയിലേക്ക് ബോഡി കയറ്റിയെന്നുമാണ് അറിയുവാനിടയായി തീർന്നത്. പിറ്റേന്ന് ഇൻക്വസ്റ്റ്മെന്റിന് വേണ്ടി ഇവിടുന്ന് നാട്ടുകാരും ഉണ്ണികൃഷ്ണപിള്ളയും എല്ലാം കൂടെ ചേർന്ന് എടുക്കുമ്പോഴാണ് അറിയുന്നത് ബോഡിയുടെ തലയുടെ പിറകിൽ ആഴത്തിലുള്ള മുറിവുകളും ശരീരമാസകലം അടിയേറ്റ പാടുകളും ഉണ്ട് എന്ന് മനസ്സിലാകുവാനിടയായി തീർന്നത്. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു കൊലപാതകമാണെന്നുള്ള എല്ലാ സാധ്യതകളും അതിനകത്തുണ്ടായിരുന്നു. തല അടിച്ച് പുറകുവശം ആഴത്തിൽ ചതഞ്ഞ പാടുകളും ശരീരമാസകലം അടിയേറ്റ പാടുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനിടയായി. ഇതെല്ലാം നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തലക്കടിയേറ്റതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് സജന മേരി പിടിയിലാവുന്നത്. എന്നാൽ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. ആശുപത്രി അധികൃതരെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നും ഇതിനായി പരാതി നൽകുമെന്നും കുടുംബം പറയുന്നു. ഞങ്ങൾക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ സെല്ലിൽ കഴിയുന്ന സ്മിതാകുമാരിക്ക് അങ്ങനെ ഒരു പാത്രം കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കുമോ എന്നുള്ള ഒരു കാര്യം. അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഒരു സംശയം എന്ന് പറയുന്നത്, ബോഡി അവിടെ മരിച്ചു കിടന്നു എന്നാണ് ചിലരൊക്കെ പറയുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്ത്? അപ്പം ഈ സജന മേരിയോടൊപ്പം തന്നെ ആ ഹോസ്പിറ്റൽ അന്തേവാസികൾക്ക് ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് ഡോക്ടർമാർക്ക് ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധം എന്തെന്ന് ആ നിഗൂഢതയും പുറത്തു വരണമെന്നുള്ള ഒരു ആവശ്യകതയാണ് ഇപ്പോൾ സജന മേരിയെ പിടിച്ചു എന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുമ്പോഴും ഞങ്ങൾക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്തു വരുന്നത് വരെ ഏതറ്റം വരെയും പോകുവാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അതിന് സജന മേരിയെ പിടിച്ചതുകൊണ്ട് മാത്രമാകുന്നില്ല, ഇതിനകത്തുള്ള അവിടുത്തെ ജോലിക്കാർ എന്തുകൊണ്ട് സ്മിതാകുമാരിക്ക് വീസിംഗ് ആണ് അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ മരിച്ചു വന്ന ബോഡിയെ കളഞ്ഞിട്ട് മോർച്ചറിയിൽ ഇട്ടിട്ട് അവരെന്തുകൊണ്ട് കടന്നു കളയുവാൻ ഇടയായി തീർന്നു? ബോഡി മരിച്ചാണോ ഡെഡ് ബോഡി ആയിട്ടാണോ സെല്ലിൽ കടന്നത്? ഇതെന്തുകൊണ്ട് മറച്ചു വയ്ക്കപ്പെട്ടു? ഇതിനകത്ത് ഡോക്ടേഴ്സിൻ്റെ പങ്കുണ്ട്, നഴ്സന്മാരുടെ പങ്കുണ്ട്, അവിടെയുള്ള മറ്റ് ആളുകളുടെ പങ്കുണ്ട് എന്നുള്ളതും കൂടെ പുറത്തു വരണമെന്നാണ് ഇത്തരണത്തിൽ ഞങ്ങൾക്ക് ഈ കുടുംബത്തോട് ചേർന്ന് പറയാൻ. ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ പുസ്തകക്കൂട്ടിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. ശാസ്താംകോട്ട JCI ആണ് 50 പുസ്തകങ്ങൾ കൈമാറിയത്. ശാസ്താംകോട്ട DYSP എസ് ഷെറീഫ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ വരുന്ന പൊതുജനങ്ങളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനായാണ് JCIയുടെ നേതൃത്വത്തിൽ പുസ്തകക്കൂട് നൽകിയത്. JCI ശാസ്താംകോട്ടയാണ് പുസ്തകങ്ങൾ സംഭാവന ചെയ്തത്. ചാർട്ടർ പ്രസിഡന്റ് JC കൃഷ്ണകുമാർ 50 പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK ഗോപന്റെ സാന്നിധ്യത്തിൽ ശാസ്താംകോട്ട DYSP ഷെറീഫ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ആശുപത്രിയിലും വിക്ടോറിയയിലും ഹോമി ആശുപത്രിയിലും ആയുർവേദ ഹോസ്പിറ്റലിലും 4 ഗ്രന്ഥശാലകൾ പുതിയ ജില്ലാ പഞ്ചായത്ത് വന്നതിന് ശേഷം കേരളത്തിലാദ്യമായി, ഒരുപക്ഷെ രാജ്യത്താദ്യമായി തന്നെ നമ്മളവിടെ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രത്യേക ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നുണ്ട്. കുന്നത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പുസ്തകക്കൂടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ എന്നുള്ള കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി, അല്ലെങ്കിൽ ഒരു 15 വർഷക്കാലമായി പോലീസ് ഓഫീസേഴ്സ് മാത്രമായിരുന്നു നമ്മുടെ നാട്ടിൽ അതിനു മുമ്പൊക്കെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ലഭിച്ചവരെങ്കിൽ, ഇപ്പം നമ്മുടെ പോലീസ് സേനയാകെ മിക്കവാറും PG ബിരുദമെടുത്തവരാണ് പോലീസിൽ എന്നുള്ളത് പ്രത്യേകമായി പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. വിശിഷ്യ വനിതാ ഓഫീസേഴ്സും വനിതാ പോലീസ് സേനയിലുമെല്ലാം കടന്നു വന്നിട്ടുള്ളവർ
നല്ല വിദ്യാഭ്യാസ യോഗ്യത നേടിയതിന് ശേഷമാണ് പോലീസിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വായനാ സംസ്കാരം അവരിൽ വളർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നല്ല വിദ്യാർത്ഥികളായും നല്ല ഉദ്യോഗസ്ഥരായിട്ട് മാറാൻ പറ്റുന്നത്. ജെ സി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർ ഷാനവാസ് ആശംസാ പ്രസംഗം നടത്തി. പെട്ടെന്നൊരു തീരുമാനമെടുത്താണ് ഉടനെ ദിലീപ് മെമ്പറെ വിളിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജെ സിയുടെ സഹായത്തോടുകൂടി നമുക്ക് അവരൊരു സ്പോൺസർ ചെയ്ത് നമുക്കൊരു പുസ്തകക്കൂട് നമുക്ക് സ്റ്റേഷനിലേക്ക് തരികയുണ്ടായി. സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ഒരു പുസ്തകക്കൂടോ അല്ലെങ്കിൽ പുസ്തകങ്ങളോ ആ ഒരു ദിവസം മാത്രമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പരിസ്ഥിതി ദിനങ്ങളിൽ കാണുന്നുണ്ട് ഒരു ചെടികൾ പോയി നമ്മൾ വെക്കുക മാത്രം. പക്ഷേ പിന്നീട് അടുത്ത വർഷം വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ആ ചെടി അവിടെ ഉണ്ടോ എന്ന് നോക്കാറ്. അതേ രീതി തന്നെയാണ് പുസ്തകങ്ങൾ വായനാദിനമായിട്ട് ബന്ധപ്പെട്ട് അന്നൊരു പ്രോഗ്രാം നടത്തി നമ്മൾ സാധാരണ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. എന്നാൽ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ അലമാര പുസ്തകങ്ങൾ കൊണ്ട് നിറയ്ക്കണമെന്നും അതേകൂട്ടി തന്നെ ഈ സ്റ്റേഷനിലെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഉല്ലാസം കിട്ടുന്ന രീതിയിൽ അവരുടെ വായനാശീലം വളർത്തുന്നതിന് ഇത് ആവശ്യമാണ് എന്നുള്ള ചിന്താഗതി നമുക്ക് വരികയും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മറ്റുള്ള ആൾക്കാരെ കണ്ടുകൊണ്ടുകൂടെ നമുക്ക് ഈ പുസ്തകങ്ങൾ ഇതിനകത്ത് നിറയ്ക്കാൻ കഴിയണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ വന്നത്. ജെ സി ഐ ശാസ്താംകോട്ട PRO രാജ്കുമാർ, പൊതുപ്രവർത്തകൻ ഷാനവാസ്, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട. പുതിയകാവ് കാട്ടിൽക്കടവ് റോഡിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ KCB അധികൃതർ കട്ട് ചെയ്തു. ടാഗ് ചെയ്ത കേബിളുകൾ ഉൾപ്പെടെയാണ് ഇവർ കട്ട് ചെയ്തത്. കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കുള്ള BSNL, ഏഷ്യാനെറ്റ്, കേരള വിഷൻ തുടങ്ങിയ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇതോടെ തകരാറിലായി. ഇതേ തുടർന്ന് കേബിൾ TV ജീവനക്കാരും KCB അധികൃതരും തമ്മിൽ തർക്കമുണ്ടായി. പുതിയകാവ് കാട്ടിൽക്കടവ് റോഡിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളാണ് KCB അധികൃതർ കട്ട് ചെയ്തത്. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് റോഡരികിലെ കേബിളുകൾ കട്ട് ചെയ്തതെന്നാണ് KCB അധികൃതരുടെ വാദം. എന്നാൽ ടാഗ് ചെയ്ത കേബിളുകൾ ഉൾപ്പെടെ ഇവർ കട്ട് ചെയ്തതായി കേബിൾ TV ഉടമകളും പറയുന്നു. കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കുള്ള BSNL, ഏഷ്യാനെറ്റ്, കേരള വിഷൻ തുടങ്ങിയ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇതോടെ തകരാറിലായി. ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ടതോടെ കുലശേഖരപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ വാക്സിനേഷനും ഇത് തടസ്സമായി. ഇതുമൂലം പല സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനവും മണിക്കൂറുകളോളം തടസ്സം. തുടർന്ന് കേബിൾ TV ജീവനക്കാരും KCB അധികൃതരും തമ്മിൽ തർക്കമുണ്ടായി. നാട്ടുകാരും പ്രശ്നത്തിലിടപെട്ടു. തുടർന്ന് KCB അധികൃതർ പിന്മാറുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി കേബിൾ TV ഉടമകൾ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി. കർക്കിടക വാവു ബലി പിതൃതർപ്പണത്തിനൊരുങ്ങി പടിഞ്ഞാറേ കല്ലട തിരുവാറ്റ ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരേ സമയം 350 പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ബലിതർപ്പണത്തിന് പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. July 17 രാവിലെ 4 മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ജന്മിത്തറവാട്ടിലെ അടിയാളത്തിയായ കാളി കണ്ടെത്തിയ ശിവചൈതന്യം ഒരു നാടിന്റെ ദേശദേവനായ കഥ. അതാണ് പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ മഹാദേവ ക്ഷേത്രം. ശാന്തസ്വരൂപിയായ കല്ലടയാറിന്റെ കരയിൽ ഭക്തർക്ക് ആശ്രയവും ആലംബവുമായി ക്ഷേത്രം നിലകൊള്ളാൻ തുടങ്ങിയിട്ട് 100 ഏറെയായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള തിരുവാറ്റ ശിവചൈതന്യത്താൽ പ്രശസ്തമാണ്. 18 നീണ്ടു നിൽക്കുന്ന ഉത്സവം പടിഞ്ഞാറേക്കല്ലട നിവാസികൾക്ക് ഏറെ പ്രിയങ്കരമാണ്. തിരുവാറ്റ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് കർക്കിടക മാസത്തിലെ വാവുബലി പിതൃസമർപ്പണവും തിലകഹവനവും. മഹാദേവിന് മുന്നിൽ പിതൃസ്മരണ പുതുക്കി തർപ്പണം ചെയ്യുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് വർഷം തോറും ഇവിടെ എത്തിച്ചേരാറുള്ളത്. നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. വിദേശ ഒരുപാട് ദേശങ്ങളിൽ നിന്ന് 2,500-4,000 ആൾക്കാരോളം ബലിതർപ്പണത്തിനായിട്ട് എല്ലാ വർഷവും വരുന്ന കടവാടുന്നു. ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്ന് അറിയിക്കുകയാണ്. കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെയേറെ ആൾക്കാർ, കഴിഞ്ഞ വർഷം ഏതാണ്ട് 3,700 ചില്ലുവാനും ആൾക്കാരാണ് തർപ്പണത്തിനെത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വർഷവും അതിലധികം പേരെ പ്രതീക്ഷിക്കുകയാണ്. ക്ഷേത്രത്തിന് മുന്നിലെ ആറ്റുകടവിൽ തയ്യാറാക്കിയ വിശാലമായ പന്തലിൽ ബലിതർപ്പണം നടത്താൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ എത്തിച്ചേരാറുണ്ട്. ഇത്തവണ കർക്കിടക വാവുബലി പിതൃതർപ്പണവും തിലകഹവനവും July 17 രാവിലെ 4 ക്ഷേത്രക്കടവിൽ നടക്കും. ഒരേ സമയം 350 പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ഒരേ സമയം 500 പേർക്കോളം ബലിതർപ്പണത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ഉപദേശ സമിതി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കായി പ്രത്യേക ബലിതർപ്പണത്തിനുള്ള സജ്ജീകരണങ്ങളും ക്ഷേത്രോപദേശ സമിതി ചെയ്തിട്ടുണ്ട്. കർക്കിടവാവ് ദിവസം രാവിലെ 7 മുതൽ ക്ഷേത്രസന്നിധി അന്നദാനം ഉണ്ടായിരിക്കും. അതോടൊപ്പം ഈ സർക്കാർ മുന്നോടി ഇന്നലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹായം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഏകദേശം 4,000 പരം ഭക്തർ തർപ്പണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ബലിതർപ്പണത്തിന് പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവയുടെ സേവനവും ലഭ്യമാണ്. പിതൃതർപ്പണത്തിന് അഭിരാമൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 7 ക്ഷേത്രത്തിൽ അന്നദാനവും ഉണ്ടായിരിക്കും. ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട. ഓച്ചിറ മേമന ഗവൺമെന്റ് മുസ്ലിം LPSൽ കഥോത്സവം സംഘടിപ്പിച്ചു.
പ്രീ പ്രൈമറി വിഭാഗം കുട്ടികളുടെ പഠനം രസകരവും കാര്യക്ഷമവുമാക്കുക, രക്ഷിതാക്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നിവ ലക്ഷ്യമിട്ടാണ് കഥോത്സവം നടത്തുന്നത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ മേമന ഗവൺമെന്റ് മുസ്ലിം എൽപിഎസ്സിൽ കഥോത്സവം സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറി വിഭാഗം കുട്ടികളുടെ പഠനം കൂടുതൽ രസകരവും കാര്യക്ഷമവും രക്ഷിതാക്കളുടെ പങ്കും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് കഥോത്സവം നടത്തുന്നത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. നല്ല കാര്യങ്ങൾ അവർക്ക് ഇപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് നമുക്കറിയാം, ചൊട്ടയിലെ ശീലം ചുടലവനെന്ന്. നമ്മുടെ കുഞ്ഞു മനസ്സിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആ അറിവുകൾ അവരവരുടെ മനസ്സിന്റെ ആഴത്തലങ്ങളിൽ കുറിച്ചിരിക്കുകയും അത് വളർന്നു വരുന്നതും അതേ രീതിയിൽ തന്നെ അതേ ചിട്ടയോടും അടുപ്പോടും കൂടി നല്ല കുട്ടികളായി വളരാനും ഒക്കെ സഹായിക്കും. അപ്പം അവരുടെ ആ മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ അവർ അവരുടെ കഴിവിനനുസരിച്ച് തന്നെ വളർത്തിക്കൊണ്ടുവരും. ചിത്രരചനയായാലും പാട്ടായാലും കഥയായാലും. കഥാകൃത്ത് എ എം മുഹമ്മദ് മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വികസന സമിതി ഭാരവാഹികളായ മുബൈ, മെഹർഖാൻ, സത്താർ ബാബു, ബി ആർ സി കോർഡിനേറ്റർ രഞ്ജിത്ത്, അധ്യാപകരായ ബിന്ദു, ഗിമില, നിഷ, മുന്താസ്, ഷൈനി തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഥമാധ്യാപിക ഹാരിസ സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി ഹാരിസ് നന്ദി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ ഓച്ചിറ. ശാസ്താംകോട്ട ഭരണിക്കാവ് പ്രധാന പാതയിൽ വാഹനത്തിൽ നിന്ന് ഓയിൽ വീണതോടെ ഇരുചക്ര വാഹനങ്ങൾ തെന്നിമറിഞ്ഞു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു സംഭവം. 6 കിലോമീറ്ററോളം ദൂരത്തിൽ ഓയിൽ വീണു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് ഓയിൽ നീക്കം ചെയ്തത്. പ്രധാന വാർത്തകൾ വീണ്ടും. പൊതുജനാരോഗ്യ രംഗത്ത് സംസ്ഥാനം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ആരോഗ്യ സൂചികയിൽ കേരളത്തിന്റേത് ഏറ്റവും മികച്ച മുന്നേറ്റമാണെന്നും മന്ത്രി. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കുളക്കടയിൽ. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ രോഗിയായിരുന്ന കൊല്ലം ശൂരനാട് സ്വദേശി സ്മിതാകുമാരിയുടെ മരണം. കൂടുതൽ അന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ. സംഭവത്തിൽ കൊല്ലം സ്വദേശിനിയും ആശുപത്രി അന്തേവാസിയുമായ സജിന മേരി കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. പുതിയക്കാവ് കാട്ടിൽക്കടവ് റോഡിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കെ എസ് ഇ ബി അധികൃതർ കട്ട് ചെയ്തു. ടാഗ് ചെയ്ത കേബിളുകൾ ഉൾപ്പെടെയാണ് കട്ട് ചെയ്തത്. ഇതോടെ ഇന്റർനെറ്റ് സേവനങ്ങളും തടസ്സപ്പെട്ടു. ഈ വാർത്ത ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെ വാർത്തകൾ സമഗ്രമായി. മീഡിയ സെന്റർ കൊല്ലം മധ്യാഹ്ന വാർത്തകൾ. മധ്യാഹ്ന വാർത്തകൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1.